ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ലെഗോ നിഞ്ചാഗോ എന്ന് പറയുന്ന സീരീസിലെ ഒരു ബിൽഡാണ് ചെയ്യാൻ പോകുന്നത്. ജെയ് എന്ന് പറയുന്ന ആ സീരീസിലുള്ള ഒരു ക്യാരക്ടറിൻ്റെ ഒരു ചെറിയ വിമാനമാണ് നമ്മളിന്ന് ബിൽഡ് ചെയ്യുന്നത്. ഇതാണ് ആ ഒരു ചെറിയ ലൈനിങ് ജെറ്റ് ഇവോ എന്ന് പറഞ്ഞ വിമാനം. ബോക്സിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. നമ്പർ ചെയ്ത പാക്കറ്റ്സിലാണ് ഇതിൻ്റെ ബ്രിക്സ് വരുന്നത്. ബോക്സിൻ്റെ അകത്ത് 3 പാക്കറ്റ്സ് ഉണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ പാക്കറ്റ്. ഇതൊരു ബേസ് പ്ലേറ്റ്, ഇതിൽ നിന്നാണ് നമ്മൾ ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇത് തേർഡ് പാക്കറ്റ്. ഇത് കൂടാതെ ബോക്സിൻ്റെ അകത്ത് ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ കൂടെ ഉണ്ട്. ഏകദേശം 71ഓളം സ്റ്റെപ്സ് ഉണ്ട് ഈ ഒരു ചെറിയ വിമാനം നമ്മൾ നിർമ്മിച്ചെടുക്കാൻ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആ ബോക്സിൽ വരുന്നത്. ഫസ്റ്റ് പാക്കറ്റിൻ്റെ അകത്തുള്ള പീസസ് വെച്ചിട്ട് നമുക്ക് ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ നമുക്കിതിൻ്റെ കൂടെ ജെയ് എന്ന് പറയുന്ന ക്യാരക്ടറിന് കിട്ടുന്നുണ്ട് പാക്കറ്റ് നമ്പർ 1. ജെയ് എന്ന് പറയുന്ന ക്യാരക്ടർ കാർട്ടൂണിലൊരു നിഞ്ചയാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ഫേസ് മാസ്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. വളരെ നന്നായിട്ട് ഡീറ്റെയിലിംഗ് ഉള്ളൊരു മിനി ഫിഗറാണ്. മിനി ഫിഗർ എന്നാണ് ലെഗോ ഇതിനെ പറയുന്നത്. ഇതിൻ്റെ കൂടെ ഒരു സോഡും കൊടുത്തിട്ടുണ്ട്, ഒരു ഗോൾഡൻ സോഡ്. മൊത്തത്തിൽ പാക്കറ്റിൽ 3 ഗോൾഡൻ സോഡ്സ് ഉണ്ട്. അതിൽ 2 ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു വിമാനത്തിൻ്റെ പ്ലെയിനിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മളത് വയ്ക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു മിനി ഫിഗറിന് ഒരു അഡീഷണൽ വാൾ കൂടെ തന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം 3 സോഡ്സാണ് ഈ പാക്കിൽ വരുന്നത്. കാലെല്ലാം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഫിഗറാണ്. ഇതാണ് ബേസ് പ്ലേറ്റ്. അപ്പം നമ്മൾ ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് പീസ് വെച്ചിട്ട് ഇതിൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വിമാനത്തിലോട്ട് എത്തുക.
രണ്ടാമത്തെ പാക്കറ്റിലുള്ള ബ്രിക്സിൻ്റെ കൺസ്ട്രക്ഷനും കഴിഞ്ഞു. ഇതിനി നമ്മൾ മൂന്നാമത്തെ പാക്കറ്റിൽ മെയിനായിട്ട് വരുന്ന ഇതിൽ ചെറിയൊരു ഷൂട്ടറുണ്ട്. നമുക്ക് ചെറിയ കോയിൻസ് ഷൂട്ട് ചെയ്യാൻ പറ്റും. ആ കാണുന്ന ഓറഞ്ച് കോയിൻസ് അതിൻ്റെ മെയിൻ ഷൂട്ടറും പിന്നെ ഒരു സോഡുമാണ് ബാക്കിൽ. ഇതാണ് നമ്മുടെ ഷൂട്ടർ. ഇത് നമ്മൾ ഷൂട്ടർ അസംബിൾ ചെയ്യുകയാണ്. അങ്ങനെ ഈ ഒരു ലിഗോ നിഞ്ചാഗോയുടെ ഒരു സെറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അഡീഷണലായിട്ട് 2 സോഡ്സ് ബാക്കിൽ നമ്മൾ ഫിക്സ് ചെയ്യണം. ജസ്റ്റ് സിമ്പിളാണ്. ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇരുന്നോളും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം 78 സ്റ്റെപ്പ് കൊണ്ട് ഇതിൻ്റെ ഫുൾ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഡിഫറെൻറ്റ് പാർട്സ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള വ്യത്യസ്തമായ പാർട്സ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മാനുവലിൻ്റെ ബാക്കിൽ. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മളിത് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മുടെ വിമാനം. നമുക്കിതിൽ ജയ് എങ്ങനെയാണ് കയറുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ജയ്ക്ക് വാളും കൊണ്ട് എന്തായാലും പ്ലെയിൻ ഓട്ടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വാള് നമ്മൾ ഇളക്കി മാറ്റുവാണ്. ഓക്കെ, ജയ് ഓടിപ്പോകുന്നു. ഓക്കെ, അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. നമ്മൾ വീണ്ടും അടുത്ത ആഴ്ച പുതിയൊരു ബിൽഡുമായി കാണാം. ഓക്കെ, താങ്ക് യു, ബൈ.